നമസ്കാരം. പുതുപ്പള്ളിയിൽ സിപിഎം സ്ഥാനാർത്ഥിയായി ജേക്സി തോമസിനെ കൂടി നിശ്ചയിച്ചതോടുകൂടി തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ചാണ്ടി ഉമ്മന് എതിരാളി ജേക്സി തോമസ്. ഇനി ബിജെപിയുടെ സ്ഥാനാർത്ഥി ആര് എന്നും കൂടി അറിയേണ്ടതുള്ളൂ. അത് വൈകാതെ അറിയുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആദ്യഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആരോഗ്യകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണോ, ആരോഗ്യകരമായ മത്സരമാണോ പുതുപ്പള്ളിയിൽ എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇതാ ഇപ്പോൾ ചർച്ച തുടങ്ങുന്നു. 8 മണി വരെ ദീർഘമായ ചർച്ചയാണ്. നമ്മളൊപ്പം സിപിഎം പ്രതിനിധിയായി കെ ജയകൃഷ്ണനാണുള്ള. അദ്ദേഹം സിപിഎമ്മിന്റെ കടുത്തുരുത്തി ഏരിയ സെക്രട്ടറിയാണ്, ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ്. കോൺഗ്രസിൽ നിന്ന് അഡ്വക്കേറ്റ് പി എ സലീമാണ്, കെപിസിസി ജനറൽ സെക്രട്ടറിയാണ്. ബിജെപിയിൽ നിന്ന് പരിചിതമായ മുഖമാണ് അഡ്വക്കേറ്റ് ജയസൂര്യൻ. അത് ഞാൻ സിപിഎമ്മിൽ നിന്ന് തുടങ്ങുകയാണ്. ശ്രീ ജയകൃഷ്ണൻ, ഇന്നിപ്പോൾ കെ അനിൽകുമാറിന്റെ വാർത്താ സമ്മേളനം, ഇന്നത്തെ പുതുപ്പള്ളി വാർത്ത അവിടെയാണ് തുടങ്ങുന്നത്. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യസ്ഥിതി, നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് വിഷയത്തിൽ ക്ഷാമമുണ്ട് എന്നുള്ളതാണോ? എന്തുകൊണ്ട് വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക് കടക്കുന്നു? കാരണം ആ വാർത്താ സമ്മേളനത്തിന് ശേഷം വീഡിയോ സതീശൻ അടക്കം പ്രതികരിക്കുകയുണ്ടായി. നിങ്ങൾ എന്തുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നു? കാര്യങ്ങളിൽ കടന്നിട്ടില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. കാരണം 53 വർഷക്കാലമായി ഒരു കുത്തക മണ്ഡലമായിരുന്നു യു ഡി എഫിന്റെ. ബഹുമാനായ മുൻ മുഖ്യമന്ത്രി മരണമടഞ്ഞതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പ് വളരെ ആകസ്മികമായിട്ടാണ് പ്രഖ്യാപിച്ചത്. മണർകാട് 8 നോമ്പ് തിരുന്നാൾ, ഓണം, ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷങ്ങൾ, മഹാത്മാ അയ്യൻകാളിയുടെ ജയന്തി ആഘോഷങ്ങൾ, അങ്ങനെ സമ്മതിദായകർക്ക് സൗകര്യപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പൊടുന്നനുമേ പ്രഖ്യാപിച്ചു. LDFന്റെ നിലപാട് ഇതിനോടൊപ്പം വ്യക്തമാക്കി കഴിഞ്ഞു. മരണാനന്തര ചടങ്ങുകൾ പോലും പൂർത്തീകരിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ തിടുക്കപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നിൽ പോലും എന്തോ ഉണ്ടോ എന്ന് സംശയിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. ഞങ്ങൾക്ക് ഇലക്ഷൻ പ്രശ്നത്തിൽ ഒന്നും രാഷ്ട്രീയമായിട്ടുള്ള ക്ഷാമമൊന്നുമില്ല. ഞങ്ങൾ ഈ നാടിന്റെ വികസനമാണ് ആഗ്രഹിക്കുന്നത്. കേരളമാകെ വികസിച്ചപ്പോൾ, സമഗ്ര വികസനത്തിന് വേണ്ടി കേരളം കൊതിച്ചപ്പോൾ അതിനാനുപാതികമായിട്ട് പുതുപ്പള്ളി വികസിച്ചിട്ടില്ല. ആ പുതിയ പുതുപ്പള്ളിക്ക് താങ്കൾ വികസനമാണ് പറയുന്നത്, പക്ഷെ അങ്ങനെയല്ലല്ലോ. ഇവിടെ രാവിലെ മുതൽ നടക്കുന്ന പ്രചാരണം അതല്ല. അത് മാധ്യമങ്ങളുടെ പ്രചാരണം എനിക്കറിയില്ല. LDFന്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത് പുതിയ പുതുപ്പള്ളിക്ക് റോട്ട്, പുതുപ്പള്ളിയുടെ സമഗ്ര വികസനമാണ്. ശ്രീ സലീം, ഞാൻ മനസ്സിലാക്കുന്നത് കെ അനിൽകുമാറിന്റെ പ്രതികരണം പാർട്ടിയുടെ പ്രതികരണമല്ല എന്ന് തോന്നുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അതിന് വിശദീകരണം നൽകാം. മാത്രമല്ല, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിച്ചത് മണകാട് പള്ളി പെരുന്നാൾ, പള്ളിക്ക് അകത്ത് പോലും ബൂത്തുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന്, നിങ്ങൾ ഒരുപോലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അക്കാര്യത്തിൽ തീയതി മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ സംശയിക്കുന്നുണ്ട് സിപിഎം. ഇതിലെ ആദ്യത്തെ പ്രശ്നം, ഈ തെരഞ്ഞെടുപ്പിൽ CPM സംസ്ഥാന സെക്രട്ടറിയുടെ തീരുമാനം, അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞത് ഞങ്ങൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി നേരിടും എന്നുള്ളതാണ്. പക്ഷേ കോട്ടയം ജില്ലയിൽ സഖാവ് പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ കെ അനിൽകുമാർ, ഇവിടെ സ്മൃതി സൂചിപ്പിച്ചു, ഈ തെരഞ്ഞെടുപ്പിന്റെ അല്ല പിന്നെ ജയകൃഷ്ണൻ കൈയുയർത്തേണ്ട, ഈ കോട്ടയത്തെ മാധ്യമങ്ങൾക്ക് അറിയാവുന്ന ഒരു നറേറ്റീവ് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, CPM സഖാവ് പിണറായി വിജയന്റെ കോട്ടയം ജില്ലയിൽ ഏറ്റവും വിശ്വസ്തയുള്ള ഒരാളായ അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമല്ല ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിൽ ഇന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് ഈ ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിന് ശേഷം ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകളെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണവുമായി CPM മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ സ്മൃതി ചോദിച്ച ഒരു ചോദ്യം, CPMന്റെ യഥാർത്ഥ നിലപാട് പുതുപ്പള്ളിയെ നിങ്ങൾ രാഷ്ട്രീയമായി കാണുന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തലങ്ങളിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നോ എന്നുള്ള ഒരു വലിയ ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈ നിമിഷം CPM പ്രതിനിധിക്ക് കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പ്രശ്നം ഇവിടെ ഉന്നയിക്കുന്നത്. ഞാൻ പറഞ്ഞോട്ടെ, എന്നെ ഞാനല്ലേ വ്യക്തമാക്കേണ്ടത്. ഇതെന്റെ ഊഴമാണ്. ഈ ജില്ലയുടെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഞാനും ജയകൃഷ്ണനും ജയസൂര്യയും അടക്കമുള്ള നമ്മൾ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും നിൽക്കുന്ന ആളുകൾ
ഇവിടത്തെ മാധ്യമ പ്രവർത്തകർ ഇവരൊക്കെ ഈ തിരഞ്ഞെടുപ്പിനെ എത്രയോ ആകാംക്ഷയോടെ കൂടിയാണ് കാണുന്നത് ഈ തിരഞ്ഞെടുപ്പിന്റെ മാനങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കേരളവും ഇന്ത്യയും കാത്തിരുന്നു കാണുകയാണ് സ്വാഭാവികമായും സിപിഎമ്മിനും ബിജെപിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഈ തിരഞ്ഞെടുപ്പിന്റെ സർഗാൽപകത ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ഒരു ചരിത്രപരമായ ഉത്തരവാദിത്വം കൂടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് പുതുപ്പള്ളി ഉപതിരഞ്ഞെടുപ്പ് ഞങ്ങൾ രാഷ്ട്രീയമായി കാണുന്നു കൃത്യമായി ഒരു പോസിറ്റീവായ നിലപാടിലൂടെ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ പ്രീതി സൂചിപ്പിച്ച ഒരു കാര്യം ജെയ്ക്സി തോമസിനെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ആ പ്രഖ്യാപനം തീരുമാനവും പ്രഖ്യാപനവും ഓരോ പാർട്ടിക്ക് ഓരോ രീതി ഉണ്ടെന്നേ, അതിൽ നമുക്ക് തർക്കിക്കാം. നാളെ അറിയാലോ, ഇന്ന് അറിഞ്ഞു കഴിഞ്ഞ കാര്യം നാളെ പ്രഖ്യാപിക്കുന്നു, അത്രയേ ഉള്ളൂ. ശ്രീ അടുക്ക ജയസൂര്യൻ, ബി ജെ പിക്ക് ഇപ്പോൾ ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ പ്രത്യേക റോൾ ഇല്ല എന്നാണോ, അല്ലെങ്കിൽ പ്രത്യേക റോൾ ഉണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ എന്താണ് ആ റോൾ? തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നല്ല റോൾ ബി ജെ പിക്കാം. കാരണം ഐ എൻ ഡി ഐ എ എന്ന് പറയുന്ന ഒരു മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികൾ എന്തിനാണ് ഇവിടെ രണ്ടായിട്ട് മത്സരിക്കുന്നത് എന്ന ചോദ്യം ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ ഉയർത്തുന്നുണ്ട്, രാഷ്ട്രീയത്തിലും ഉയർത്തുന്നുണ്ട്. അത് പുതുപ്പള്ളി ചെലവാകുമോ? അത് പുതുപ്പള്ളിക്കാരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പുതുപ്പള്ളിക്കാരുടെ മുമ്പിൽ ഞങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നു. അതായത് ഒരേ മുന്നണിയാണ് എന്ന് അഭിമാനപൂർവ്വം പറയുന്നു, എന്നിട്ട് ഇവിടെ രണ്ടായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ ആ മത്സരത്തിന്റെ അർത്ഥം എന്താണ്? ഒരേ മുന്നണി, ഒരേ പദ്ധതി, ഒരേ പരിപാടി, ഒരേ ലക്ഷ്യം. ആ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന. ഇതിൽ ആരിലും ഒരാളങ്ങ് നിന്നിട്ട് ബി ജെ പി തോൽപ്പിക്കുകയാണ് ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ രണ്ട് സ്ഥാനാർത്ഥി എന്തിന്? ബി ജെ പിയെ തോൽപ്പിക്കാനാണ് ഒറ്റ സ്ഥാനാർത്ഥിയെ വെച്ചിട്ട്. അല്ല, ഇവിടെ എതിരാളിയാണോ അല്ലയോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിലല്ലേ തീരുമാനിക്കുന്നത്. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ വരുമ്പോൾ തീരുമാനമെടുക്കുന്ന ജനങ്ങൾ. ശരി, ഐ എൻ ഡി എയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുതുപ്പള്ളിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് എന്തൊക്കെ അവകാശവാദമുണ്ട്? ഐ എൻ ഡി എ അവിടെ വരികയാണ് എങ്കിൽ പോലും പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ പുതുപ്പള്ളിയുടെ റെക്കോർഡുകൾ ധാരാളമാണ്. 53 വർഷക്കാലം ഒരാൾ തുടർച്ചയായിട്ട് എം എൽ എ ആയി, 4 തവണ മന്ത്രിയായി, 2 തവണ മുഖ്യമന്ത്രിയായി, പലതവണ പ്രതിപക്ഷ നേതാവായി, ഇത്രയും എല്ലാം ആയിക്കഴിഞ്ഞ ഒരു വ്യക്തി, റെക്കോർഡിട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ മണ്ഡലത്തെ എവിടെ എത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും ഇവിടുത്തെ 40% വീടുകളിൽ കുടിവെള്ളം എത്തിയിട്ടില്ല. ഇപ്പോഴും ഇവിടുത്തെ ഉൾനാടൻ റോഡുകളിലേക്ക് പോയാൽ ഗതാഗത സൗകര്യമില്ല. ഉൾനാട്ടിലുള്ള പാലങ്ങൾ നോക്കൂ, വണ്ടി വിഴുങ്ങിയ പാലങ്ങളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പാലങ്ങൾ. അത് മാറ്റിപ്പണിയാൻ വേണ്ടി കോടികൾ അനുവദിച്ച് ഫ്ലെക്സ് ബോർഡ് വെച്ചു, പക്ഷേ ഇതുവരെ പണിതിട്ടില്ല. ഇവിടുത്തെ ആരോഗ്യ സൗകര്യങ്ങളെക്കുറിച്ച് വളരെയേറെ പരാതികളുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം കിട്ടുന്ന പണം 1.5 കോടി മുതൽ 1.5 കോടി വരെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് കിട്ടുന്നതൊഴിച്ചാൽ വേറെ എന്ത് സൗകര്യമാണ് ഇവിടെ ഉണ്ടാക്കിയത്? റബ്ബറിന്റെ കാര്യത്തിൽ അതേപോലെ തന്നെ പാലുൽപാദകരുടെ കാര്യത്തിൽ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തു, പക്ഷെ പദ്ധതികളൊന്നും വന്നില്ല. അവരൊക്കെ ഇന്നും പ്രശ്നത്തിലാണ്. അതുപോലെ ഖാദി ഗ്രാമോദ്യോഗ് ഭവന്റെ വലിയ പ്രോജക്ടുകൾ ഇവിടെ കൊണ്ടുവന്ന് വർഷങ്ങളായിട്ട് കാടുപിടിച്ച് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഏത് പദ്ധതിയാണ് ജനോപകാരപ്രദമായി നടപ്പാക്കിയത്? ഇവിടുത്തെ ബസ് സ്റ്റാൻഡുകൾ നോക്കൂ, ഇവിടുത്തെ ബസ് സ്റ്റാൻഡുകൾ അഭിമാനകരമാണെന്ന് പറയാൻ പറ്റുമോ? ശരി, അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സ്വന്തം മണ്ഡലത്തിൽ വികസനം നടപ്പാക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അഭിപ്രായമുള്ളവർക്ക് എല്ലാവർക്കും പങ്കുവയ്ക്കാം, മൈക്കുണ്ട്. പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ 8 പഞ്ചായത്തിൽ 3 ചികിത്സാ പദ്ധതികൾ ഇല്ലാത്ത ഏത് പഞ്ചായത്തുണ്ടെന്ന് സാറൊന്ന് പറയാൻ കൊള്ളാം. 1 ആരോഗ്യരംഗം, 2 വിദ്യാഭ്യാസ രംഗം. ഹയർ സെക്കൻഡറി സ്കൂൾ ഇല്ലാത്ത ഏത് പഞ്ചായത്തുണ്ട്? ഇത് 2 വിദ്യാഭ്യാസവും ആരോഗ്യമായി. പിന്നെ ജലനിധി പദ്ധതി എല്ലാ പഞ്ചായത്തിലും ഇവിടെ നടപ്പിലാക്കി. ഈ സംസ്ഥാനത്തെ 140 നിയോജകമണ്ഡലത്തിൽ ആകെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജലനിധി പദ്ധതി മുഴുവൻ പഞ്ചായത്തിലും ഇവിടെ ഈ പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൽ പൂർത്തിയാക്കി. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയുണ്ട്, ഇത് ജലജീവൻ മിഷൻ. ഇവിടെ ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്ത് ഉൾപ്പെടെ പലയിടത്തും നടപ്പിലാക്കിയിട്ടില്ല. പള്ളിക്കത്തോട് പഞ്ചായത്ത് ഉൾപ്പെടെ നിങ്ങൾക്കൊന്ന് ചൂണ്ടിക്കാണിക്കാം, ഇതിന്റെ സമീപ പ്രദേശത്തുള്ള പള്ളിക്കത്തോട് പഞ്ചായത്ത് ജലജീവൻ മിഷന്റെ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടോ? താങ്കൾ ഒന്ന് പറയാട്ടെ. തീർച്ചയായിട്ടും നടപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ 40% വീടുകളിൽ നിന്നും കുടിവെള്ളം എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കാത്തത് എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ജലനിധി പദ്ധതി പൂർണ്ണമാക്കി നടപ്പാക്കിയിരുന്നുവെങ്കിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുമായിരുന്നല്ലോ. അതില്ലാതെ വന്നപ്പോഴാണല്ലോ ജൽജീവൻ മിഷൻ വന്നത്. ജൽജീവൻ മിഷൻ 700 കോടി രൂപ ഈ അസംബ്ലി മണ്ഡലത്തിൽ കൊടുത്തല്ലോ. 700 കോടി രൂപ കൊടുത്തിട്ട് ആ പദ്ധതി നടപ്പാക്കാതെ മുടന്തിക്കിടക്കുകയല്ലേ? അതല്ലേ 40% വീടുകളിൽ ഇന്നും കുടിവെള്ളം എത്താത്തത്? അപ്പൊ അത്തരം പദ്ധതികൾക്ക് പണം കിട്ടിയാലും പദ്ധതി ഉപയോഗിക്കാതെ, അത് ഒറ്റക്കാര്യം കൂടി. അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കെടുത്ത് നോക്കൂ, പദ്ധതി വിഹിതം ചെലവഴിച്ചതില് 9% ആ കേരള റെക്കോർഡാണ്. പുതുപ്പള്ളിയിലേക്ക് കൊടുത്ത ഗവൺമെന്റിന്റെ പദ്ധതിയിലെ 10% പോലും ചെലവഴിച്ചു. 9% പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ്
ഈ പറയുന്നതിൽ ആറ് പഞ്ചായത്ത് ഭരിക്കുന്നത് എൽ ഡി എഫ് അതിനോട് എൽ ഡി എഫിന് ഇവിടെ ഇവിടെ ആറു പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ആണ് എം എൽ എ ഫണ്ടിന്റെ കാര്യമാണ് പറഞ്ഞത് ഇവിടെ ഒരു കാര്യം ബഹുമാനപ്പെട്ട ശ്രീ ജയസൂര്യൻ പറഞ്ഞു റബ്ബറിന്റെ കാര്യം പറഞ്ഞു റബ്ബറിന്റെ കാര്യത്തിൽ ബി ജെ പിക്ക് എന്ത് താല്പര്യ റബ്ബറിന്റെ റീജിയണൽ ഓഫീസ് ഈ ഇന്ത്യ മഹാരാജ്യത്തെ അടച്ചുപൂട്ടുകയും റബ്ബർ ബോർഡ് ഓഫീസിന്റെ ആസ്ഥാനം കോട്ടയത്ത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന പാർട്ടിയുടെ പ്രതിയാണ് അദ്ദേഹം പറയുന്നത് ചുമ്മാതല്ല ഇവിടെ അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജയസൂരൻ ഒരു കാര്യം പറഞ്ഞത് ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി പോരെയെന്ന് ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു പ്ലീസ് ഞാനത് പറഞ്ഞോട്ടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു ജയിക്കുന്ന സ്ഥാനാർത്ഥിയല്ലേ തോൽപ്പിക്കേണ്ട കാര്യമുള്ളൂ ബി ജെ പി ജയിക്കുമെന്ന് അഡ്വക്കേറ്റ് ജയസൂരന് പോലും പ്രതീക്ഷയില്ല പിന്നെ എന്തിനു ആവശ്യമില്ലാതെ മൈക്കിന് മുന്നിൽ വെറുതെ ആളുകൾ പറയുന്നു പിന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ യു ഡി എഫിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞ ഒരു കാര്യം ഇലക്ഷനുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു പിണറായി വിജയന്റെ വിശ്വാസമൊക്കെ പറഞ്ഞു പിണറായി വിജയൻ ഞങ്ങളുടെ ബഹുമാനനായ മുഖ്യമന്ത്രിയാണ് പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയാണ് പോളി ബ്യൂറോ അംഗമാണ് അദ്ദേഹത്തിന്റെ വിശ്വസ്തരാണ് ഈ ജില്ലയിലെ മുഴുവൻ പ്രവർത്തകർ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ച് രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ട് അവർ വ്യക്തിപരമായ ആരോപണങ്ങൾ അനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ പാർട്ടി ഏറ്റെടുക്കുന്നുണ്ടോ കെ അനിൽകുമാർ വ്യക്തിപരമായി പറഞ്ഞ കാര്യമാണോ അല്ലയോ ഒന്നും എനിക്കറിയില്ല അതിനെ സംബന്ധിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട സ്മൃതി തന്നെ ഒരു കാര്യം പറയുന്നു അത് എന്നിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നെ കൊണ്ട് മറുപടി പറയാൻ ശ്രമിക്കുന്നു അതല്ല എൽ ഡി എഫിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി ബഹുമാനപ്പെട്ട സ്മൃതി മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിൽ ചോദ്യം ആയിക്കോട്ടെ അനിൽകുമാർ കഴിഞ്ഞ കുറച്ചു ദിവസമായി ഫേസ്ബുക്കിലൂടെ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നുള്ളത് നമുക്കറിയാം അദ്ദേഹം പോസ്റ്റ് ഇട്ടു ശരി ഫേസ്ബുക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം പേജാണ് അദ്ദേഹത്തിന് സ്വയം അഭിപ്രായം പറയാം വാർത്താസമ്മേളനം നടത്തിയിരിക്കുകയാണ് വാർത്താസമ്മേളനം നടത്തി പറയുന്ന കാര്യങ്ങൾ എന്താണ് പറയുന്നത് അദ്ദേഹത്തിന്റെ ചികിത്സ നിഷേധിച്ചു സർക്കാരിനെ സമീപിക്കേണ്ടി വന്നു അപ്പോൾ ഇതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് വിഷയമില്ലാത്തതുകൊണ്ടാണ് ഇത് അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോവുകയും പരാതിപ്പെടുകയും അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അത്തരമൊരു സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി മുൻകൈ എടുത്തിട്ടല്ലേ കാര്യങ്ങൾ ചെയ്തത് ശ്രീ ചാണ്ടി ഉമ്മൻ യു ഡി എഫിന്റെ എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി അത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിഷയം ഒരു മിനിറ്റ് അത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിഷയമാണെന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നത് ഇല്ല ഇല്ല ഉമ്മൻചാണ്ടിയുടെ മകൻ ഉമ്മൻചാണ്ടിയുടെ കുടുംബം ഇതാണോ തെരഞ്ഞെടുപ്പ് വിഷയം രാഷ്ട്രീയമില്ലാത്തതുകൊണ്ട് യു ഡി എഫിന് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ പിതാവിന് ചികിത്സ നിഷേധിച്ചു എന്നതാണ് നിങ്ങളുടെ പ്രചാരണ വിഷയം ഈ നാടിന്റെ വികസനമാണ് ചർച്ചയെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തെ ഞാൻ വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമോ പ്രഖ്യാപിക്കുന്നതിന് മുമ്പോ നിങ്ങൾ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇവിടെ ഈ വിഷയങ്ങൾ കൊണ്ടുവന്നത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഈ ജില്ലയിലെ നേതാവ് തെരഞ്ഞെടുപ്പിന് വിവാദം ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഇത് ജനങ്ങൾ രാഷ്ട്രീയം പറയാനില്ല ഇത് ജനങ്ങൾ ശ്രമിക്കുകയാണ് ഇത് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ആ വിവാദങ്ങൾ പുതുപ്പള്ളി ജനങ്ങൾ ഹലോ 53 വർഷക്കാലം 53 വർഷം കൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ പുതുപ്പള്ളിയിൽ എന്തെല്ലാം വികസനം നടത്തിയെന്നൊന്ന് കോൺഗ്രസ് പറയട്ടെ എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറ ഹലോ 53 മുന്നിൽ കൂടെ പോട്ടെ റോഡ് നോക്ക് എത്ര വർഷമായി ഇതിന്റെ പുറകെ കൂടെ ഒരു ബൈപ്പാസിന് തറക്കല്ലിട്ട് ഫ്ലെക്സ് വെച്ചിട്ട് എത്രയോ പതിറ്റാണ്ടുകളായി തറക്കല്ലുകളാണ് നമ്മെ നോക്കൂത്തിയായി തുറച്ചു നോക്കുന്നത് 118 തറക്കല്ലുകൾ എത്ര പാലങ്ങൾ എത്ര റോഡുകൾ ഈ കേരളത്തിൽ പുതുപ്പള്ളി പോലെ ഒരു മണ്ഡലമുണ്ടോ കൂരോപ്പട പഞ്ചായത്തിൽ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ യാത്ര ചെയ്തു പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ 53 വർഷക്കാലം എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയുമായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അണികളോട് ശ്രദ്ധപ്പെടുത്താൻ വേണ്ടി അതായത് 2013 1951 കാനൻ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത അകലക്കുന്ന പഞ്ചായത്തിലെ ഒരു ഖാദി ഗ്രാമോദ്യോഗ ഖാദി ഉണ്ടായിരുന്നു
ആ ഖാദി 2013 അതിന്റെ സ്ഥാപന അംഗവാദികൾ ആക്രി കടക്കി കൊടുക്കുകയും അത് തടഞ്ഞ് അതിനെതിരെ അന്നത്തെ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി കൊടുക്കുകയും എന്നാൽ അതിനുശേഷം നടപടിയൊന്നും ഉണ്ടാകാതിരുന്ന സമയത്ത് ഈ വാസവൻ സാർ വകുപ്പ് മന്ത്രിയായ സമയത്ത് 2021 വീണ്ടും ഈ പരാതിയുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തു. ഇതിന് മറുപടി പറയേണ്ടത് രണ്ട് സർക്കാരുകളും ഇതിന് മറുപടി പറയേണ്ടത്. അവിടെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് കുറെ കാര്യങ്ങൾ, വേഗം പറഞ്ഞോളൂ, മുഴുവൻ വായിക്കാൻ പറ്റില്ല കേട്ടോ, വേഗം ചോദിക്കാം. ആരോടാണ് കേരളത്തിൽ ആരോടാണ് വികസനത്തെ കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടും കൂടെ ചേർത്താണ്. കേരളത്തില് ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇന്ന് കാണുന്നത്. അല്ലാതെ പിണറായി വിജയൻ ഇവിടെ കൊണ്ടുവന്ന എന്ത് വികസനമാണ് പറയാനുള്ളത്? കോട്ടയത്ത് റോഡുകളും തോടുകളും പാലങ്ങളും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളും ഇങ്ങനെ കൂവിട്ടോപ്പിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെ കൂവാനുള്ളതല്ല നമ്മള് വികസനങ്ങളും കരുതലും ഒരിക്കലും അതിന് ഇവന്മാരെ വികസന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. കേരളത്തിലെ വികസന നായകനാണ്. ശരി, അല്ലല്ല, ഒരു മിനിറ്റ്, കൂക്കാണ്ട് മറുപടി പറയൂ. ഒരു മിനിറ്റ്, കൂവരുത്, വർത്താനം പറയാ, കൂവരുത്, അതൊക്കെ ഓണം, അതൊന്നും തുടരണ്ട, പറഞ്ഞാ മതി. ഒരു മിനിറ്റ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെയും അയൽക്കട്ട ചേട്ടനെയും വരെ കമ്പാരിസൺ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ 53 വർഷക്കാലം ഒരു മിനിറ്റ് അവിടെ 53 വർഷക്കാലം എം എൽ എ ആയിരുന്നു. ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ പറയുന്നത് കേൾക്കോ, ഒരു മിനിറ്റ് പറയുന്നത് കേൾക്കോ, ഒരു മിനിറ്റ് പറയുന്നോ, ഒരു മിനിറ്റ് പറയുന്ന കേൾക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ, ഞാൻ പറയാം, പറയുന്നത് കേൾക്കൂ. ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് താങ്കൾ ഇങ്ങനെ രോഷം കൊള്ളല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞ, കേരളത്തില് മൊത്തം വികസനമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു മിനിറ്റ് കേരള പുതുപ്പള്ളി കേരളത്തിലല്ലേ കേട്ടോ, ചർച്ചയാണെങ്കിൽ ചർച്ച, മാന്യമായി സംസാരിക്കുക. ഇവിടെ മൈക്ക് കൊടുത്തിട്ട് ഇവിടെ പറയട്ടെ, പറയൂ, പറയൂ, ഒരു മിനിറ്റ്, ആരും ബഹളം വെക്കരുത്, പറയട്ടെ. അല്ല, ഒരു മിനിറ്റ്, നമ്മളെ ഈ ലോകത്ത് ആദ്യം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാ വികസനം തുടങ്ങേണ്ടത്. സ്വന്തം മണ്ഡലത്തിൽ വികസനമില്ല. അതുപോലെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് പോലും കമ്പാരിസൺ ഉണ്ട്, അപ്പുറത്തെ കൊച്ചുമായിട്ട് കമ്പാരിസൺ ഉണ്ട്. 53 വർഷക്കാലം എം എൽ എ ആയിരുന്ന ഒരു മനുഷ്യനാ, പല കാര്യങ്ങളിലും കമ്പാരിസൺ വെച്ച് നോക്കിയാൽ ഈ തൊട്ടടുത്ത മണ്ഡലങ്ങൾ ഇത്രയേറെ അധപ്പതിച്ച് കിടക്കുന്ന ഒരു മണ്ഡലം പുതുപ്പള്ളി അല്ലാതെ വേറൊരു മണ്ഡലമുണ്ടോ? കമ്പാരിസൺ നോക്ക. ഞങ്ങള് ഞാൻ ഹൃദയത്തിൽ തട്ടി പറയാ, പാലായിലേക്ക് വാ, പാലായിലേക്ക് പോ. കെ എം മാണി എന്ന അധികായകൻ ഉണ്ടാക്കിയ വികസനത്തിന്റെ പുറത്ത് നട്ടല്ലോടെ കെ എം മാണിയുടെ പിന്മുറക്കാരെന്ന് അവകാശപ്പെടുന്നവനാ ഞാൻ. അത് അതാണ് അന്തസ്. അല്ലാതെ ജനങ്ങളുടെ ഹൃദയത്തിന്റെ വികാരമാണ് ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞു നടക്കുന്നത്. എന്നിട്ട് എന്താണ് കെ എം മാണിയുടെ മകനെ വിജയിപ്പിക്കാൻ എന്താണ്? അല്ല, എന്താണ് വിജയിപ്പിക്കാൻ? അവിടെ വികസന കെ എം മാണിയുടെ മകനെ വിജയിപ്പിക്കുക എന്നതല്ല ഇവിടുത്തെ കാര്യം. ഇവിടെ 53 വയസ്സം വികസനമില്ലായ്മ ജനങ്ങൾ മനസ്സിലാക്കണം. വിരലെ മക്ഷി പുരട്ടോ മനസ്സിലാക്കേണ്ടത്, ആരെ ജയിപ്പിക്കുന്നു അല്ല, നമുക്ക് വികസനം വേണം, പുതുപ്പള്ളിക്ക് വികസനം വേണം. ബഹുമാനപ്പെട്ട സ്മൃതി, എന്നോടല്ലേ ചോദിച്ചത്? എന്നോടല്ലേ അദ്ദേഹം ചോദിച്ചത്? എന്നോടാണല്ലോ ചോദിച്ചത്. ഒന്ന് ഞാൻ ഇടപെട്ടോട്ടെ, നിങ്ങൾക്കൊക്കെ മൈക്ക് തരും, കൂക്കി തോൽപ്പിക്കരുത്, നമുക്ക് ചർച്ച ഗംഭീരമായിട്ട് കൊണ്ടുപോകണ്ടേ? ഒരു മിനിറ്റ് പ്ലീസ്. ആ രോഷാകുലനായ ചെറുപ്പക്കാരൻ ഇത്തിരി തണുത്തോളം മേടിച്ചു കൊടുക്കൂ, പ്ലീസ് പറയൂ. ഞാന് ഇവിടെ ബഹുമാനപ്പെട്ട UDFന്റെ പ്രതിനിധി ഒരു കാര്യം ചോദിച്ചു, കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്തുണ്ടായ വികസനമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോടാണല്ലോ ചോദിച്ചത്. ഞാൻ വിനയപൂർവ്വം പറയുന്നു, 1917 സ്ഥാപിച്ച പുതുപ്പള്ളി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂൾ VHSS, അത് ശ്രീ ഉമ്മൻചാണ്ടി സാറ് പഠിച്ച വിദ്യാലയമാണ്. ആ വിദ്യാലയം ഇന്ന് വിദ്യാലയമാക്കി മാറ്റിയത് അവിടെ നിന്നുമാണ് LDFന്റെ വികസനം ആരംഭിക്കുന്നത്. പുതുപ്പള്ളി മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന് വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വലിയ ശിരസ് ഉയർത്തിപ്പിടിച്ച ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ വികസനം ആരംഭിച്ചത് LDFന്റെ ഭരണകാലത്താണ്. ഇവിടെ പറഞ്ഞല്ലോ, നന്ദ്യാട്ടുകടവ് പാറക്കടവ് റോഡ് 95 തൂൺ മാത്രമേ ഉള്ളൂ. അവിടെ ആ തൂണ് മാത്രം നിൽക്കുന്നുണ്ട്. അവിടെ ആ നാട്ടുകാർ അതിന് ഇട്ടിരിക്കുന്ന പേര് തൂണില്ലാ പാലം എന്ന രീതിയിലാണ്. അവിടെ കൊടൂരാറിൽ ആ പാലം പണിയുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ട് കാലമത്രയായി, 95 മുതൽ തൂണ് മാത്രമേ ഉള്ളൂ. ഇവിടെ എത്ര എണ്ണി പറയാൻ കഴിയും. കമ്പനിക്കടവ് പാലം
20 കൊല്ലം മുമ്പ് അവിടെ സ്ഥാപിച്ചതാണ്. ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് അവിടെ പാലം പണിയാൻ വേണ്ടി തീരുമാനിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള ഏറ്റുമാനൂർ അസംബ്ലി മണ്ഡലത്തിന്റെ നിയോജകമണ്ഡലത്തിലെ കൂടി എം എൽ എ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വി എൻ വാസവൻ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ആ പാലം പണി പൂർത്തീകരിച്ചത്. മറ്റക്കരയിൽ ഒരു ചുവന്ന പ്ലാവ് പാലം ഉണ്ട്, അതിനെ കൂടെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനാവില്ല. സ്മൃതി എന്റെ സമയമല്ലായിരുന്നു. മറ്റക്കര ചുവന്ന പ്ലാവ് പാലം, അതിലൂടെ വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാനാവില്ല. എത്ര എത്ര എണ്ണം? RIT ജെ ടി എസിന്റെ വെള്ളൂര് ഒരു ചായ്പിൽ തുടങ്ങിയ RIT ഇന്ന് LDFന്റെ ഭരണകാലത്ത് ഈ നാട്ടിലെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായി. വിട്ടത് ഇതുവരെ ഒരു വികസനം കൊണ്ടുവരാത്ത ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ താങ്കൾ അത് വിശദീകരിക്കുക. ഒരു മിനിറ്റ്. അല്ല സ്മൃതി, എനിക്ക് CPM പ്രതിനിധി പറയുന്നത് കേൾക്കുമ്പോൾ 53 വർഷം പുതുപ്പള്ളി നിയോജകമണ്ഡലത്തെ അഭിമാനകരമായി പ്രതിനിധീകരിച്ച കേരളത്തിന്റെ വികസന നായകൻ, ഈ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസനങ്ങളെല്ലാം ഇന്നലെ വന്ന വാസവൻ കൊണ്ടുവന്നതാണെന്ന് പറയാൻ CPM പ്രതിനിധിക്ക് പുതുപ്പള്ളി ഉമ്മൻചാണ്ടി സാറ് പഠിച്ച പുതുപ്പള്ളി സെന്റ് ജോസ് സ്കൂളിനെ ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റിയ ഉമ്മൻചാണ്ടി സാറ്, ആ ഒരു ഭരണത്തിന്റെ തുടർച്ചയായി വന്ന 1 പിണറായി സർക്കാരിനും 2 പിണറായി സർക്കാരിലും വന്ന ആ ഭരണത്തിന്റെ തുടർച്ചയായ കാര്യങ്ങൾ, എവിടെയെങ്കിലും നിൽക്കുന്ന 1000 കണക്കിന് വികസന പദ്ധതികളിൽ എവിടെയെങ്കിലും സാങ്കേതികമായ ഒരു കാരണം കൊണ്ട് പണി പൂർത്തിയാകാതെ നിൽക്കുന്നതൊക്കെ ഇവിടെ എടുത്തുകൊണ്ട് വന്ന് CPM പ്രതിനിധി ഇത് പറയുമ്പോൾ ഒന്ന് പറയുന്നു, ഇത് പുതുപ്പള്ളിയിലെ ജനങ്ങളും ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നിയോജകമണ്ഡലത്തിന് ഉമ്മൻചാണ്ടി സാറ് കൊണ്ടുവന്ന വികസനമല്ലാതെ, ആ വികസനത്തിന്റെ തുടർച്ചയായിട്ടല്ലാതെ ഇവിടെ മറ്റാർക്കും ഒന്നുമില്ല. പക്ഷേ ശ്രീ സലീം, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്, ഒരു മിനിറ്റ്, ഞാനൊന്ന് അദ്ദേഹത്തോട് ചോദിക്കട്ടെ. ജയേഷൻ, ഞാൻ ഈ ലിസ്റ്റ് മുഴുവൻ വായിച്ചാൽ നമ്മളിവിടെ പാലങ്ങളുടെ ലിസ്റ്റ് വായിക്കുന്ന സ്ഥലമല്ല. ഇതൊരു ലൈവ് ഞാനൊന്ന് ചോദിക്കട്ടെ. പ്ലീസ് ഒരു ചോദ്യം അദ്ദേഹത്തോട് ഞാൻ ചോദിക്കട്ടെ. ഇവിടെ KM മാണി മരിച്ച ശേഷം ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി അല്ലേ? ഇല്ല, ഒരു മിനിറ്റ്. സഹതാപ തരംഗം ഉണ്ടായില്ല, ജനം മറ്റൊരു രൂപത്തിൽ വിധി എഴുതി. അപ്പോൾ അതേ സാഹചര്യം ഇവിടെ ഉണ്ടാകും എന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രതികരണങ്ങൾ ഇടതുപക്ഷം നടത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ച് JC തോമസ് എന്നുള്ളത് ശക്തനായ കരുത്തനായ സ്ഥാനാർത്ഥിയാണ്. അത് തെളിച്ച് ഒരു മിനിറ്റ് പറയട്ടെ. ഈ നിങ്ങൾ സാങ്കേതികത്വത്തിൽ ഊന്നല്ലേ. മൂന്ന് തവണ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ ഏറ്റുമുട്ടിയ ആളാണ്. ഓരോ തവണയായി ഭൂരിപക്ഷം കുറച്ചു. ഏറ്റവും ഒടുവിൽ 9000 പരം വോട്ടുകൾ എന്ന ഭൂരിപക്ഷത്തിലേക്ക് അദ്ദേഹം താഴുകയും ചെയ്തു. ആ ഒരു സാഹചര്യം ഇപ്പോൾ ഉമ്മൻചാണ്ടിയല്ല, ചാണ്ടി ഉമ്മനാണ്, എതിരാളി ശക്തനാണ്. എന്താണ് പറയാനുള്ളത്? ഒന്ന്, ഞാൻ സ്മൃതിയുടെ അറിവിലേക്കായി പറയുന്നു, ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ മരിച്ച ഉമ്മൻചാണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി പുതുപ്പള്ളിയിലെ ഒരു സഹതാപമല്ല. രണ്ടാമത്തെ കാര്യം, ചാണ്ടി ഉമ്മൻ ഇവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, പൊതുജീവിതത്തിന്റെ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന മാറിവാനിസ് കോളേജിൽ, ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ ചെയർമാനായിരുന്ന, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ഭാരവാഹിയായിരിക്കുന്ന ഒരു കാര്യം പറയാം. എന്നെ കൂവി തോൽപ്പിക്കാവുന്നൊന്നും ആരും കരുതണ്ട. ഞാൻ പറയാനുള്ളത് പറയും. ആ ചെറിയതാറൊന്നും വേണ്ട. ശരി, വേഗം പൂർത്തിയാക്കാം. നമുക്ക് ചെറിയ ചെറിയ ഉത്തരങ്ങൾ, ചെറിയ ചെറിയ ചോദ്യങ്ങൾ, ഒരുപാട് പേർക്ക് സംസാരിക്കാം. വേഗം പൂർത്തിയാക്കാം. ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ചാണ്ടി ഉമ്മന്റെ സ്ഥാനാർത്ഥിത്വം ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ഉമ്മൻചാണ്ടിക്കാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിന് ഈ തെരഞ്ഞെടുപ്പിന് കൃത്യമായ രാഷ്ട്രീയം ഞങ്ങൾ പറയുന്നു.
പുതുപ്പള്ളിയിലെ ജനങ്ങളുടെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സ് 53 വർഷമായി ഉമ്മൻചാണ്ടിയെ ജയിപ്പിച്ച ജനാധിപത്യ ബോധമുള്ള പുതുപ്പള്ളിയുടെ രാഷ്ട്രീയ മനസ്സും രാഷ്ട്രീയ വികാരവും രാഷ്ട്രീയ ചിന്തകളുമുണ്ട്. അതോടൊപ്പം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വൈകാരിക തലം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അത് എങ്ങനെ നിഷേധിക്കാൻ കഴിയും? പറഞ്ഞിട്ടില്ല, നിങ്ങളോടും ചോദ്യങ്ങളുണ്ട്. പറഞ്ഞോളൂ, ആരോടാണ് ചോദ്യം? ഞാൻ ചോദ്യമല്ല, ഞാൻ അഭിപ്രായം പറയാം. ഞാൻ ഈ അയർക്കുന്നത്തെ ഒരു വോട്ടറാണ്. ഈ കഴിഞ്ഞ VS അച്യുതാനന്ദൻ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്താണ് എല്ലാ പഞ്ചായത്തുകളിലും ഹോമിയോ, ആയുർവേദം, അലോപ്പതി ചികിത്സാ രീതികൾ വരണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയർക്കുന്നം പഞ്ചായത്തിലും ഈ മൂന്ന് സ്ഥാപനങ്ങൾ തുടങ്ങിയത്. അതേസമയം നമ്മുടെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി 53 വർഷം MLA ആയിരുന്നു എന്ന് പറയുമ്പോഴും അയർക്കുന്നത്തെ ഗവൺമെന്റ് ആശുപത്രിക്ക് ഒരു കെട്ടിടം പണിയാൻ അവസാനം 1 കോടി രൂപ കൊടുത്തത് സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. അയർക്കുന്നത്തൊരു അയർക്കുന്നത്ത് സബ്സ്റ്റേഷൻ തുടങ്ങിയത് സഖാവ് AK ബാലൻ വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്ന സമയത്താണ്. അയർക്കുന്നത്തെ പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നത് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഇടതുപക്ഷമല്ലേ, വനിതയ്ക്ക് അവസരം കൊടുക്കും. നമ്മുടെ ഉമ്മൻചാണ്ടി സാറാണ് അത് ഓണാണ്, നിങ്ങൾ അത് പിടിച്ചമർത്തണ്ട. നമ്മുടെ ഉമ്മൻചാണ്ടി സാറാണ് നമുക്ക് നമ്മുടെ അയർക്കുന്നം CHC വേണ്ടി 3.5 കോടി രൂപയാണ് അനുവദിച്ചത്. 1-ഉം 2-ഉം രൂപയല്ല, ഈ 3.5 കോടിയുടെ രൂപയുടെ 2013-14 സാമ്പത്തിക വർഷം മുതൽ ഈ കെട്ടിടവും അവരെ പറയാൻ അനുവദിക്കൂ പ്ലീസ്. അവരൊന്ന് പൂർത്തിയാക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കണ്ടേ അവരെന്താ പറഞ്ഞത്. സ്റ്റാഫ് പാറ്റേണ് ഒരു മിനിറ്റ് അവർ പറയട്ടെ, പറയട്ടെ. അവിടുത്തെ സ്റ്റാഫ് പാറ്റേണ് ഇത് മുഴുവൻ നിശ്ചയിച്ച് സാറാണ് പറയുന്നത് കേൾക്കൂ. സാറാണ് സഖാവേ അവർ പറയുന്ന കേൾക്കു സഖാവേ. സാറാണ് നമുക്ക് ഈ ഫണ്ട് മുഴുവൻ അനുവദിച്ചു തന്നത്. അതുപോലെ നമ്മുടെ ടൗണിലെ പാലം തകർന്നു കിടക്കുന്നപ്പോൾ കാണിച്ചു തരാം നമ്മുടെ ടൗണിലെ പാലം തകർന്നു കിടന്നു. എന്നാ കലിങ്ക് ആയിക്കോട്ടെ, കലിങ്കാണെങ്കിൽ കലിങ്ക് തീർച്ചയായും നമ്മുടെ ഉമ്മൻചാണ്ടി പള്ളിയിലെ പാലങ്ങൾ എന്നതാണോ ഇന്നത്തെ വിഷയം? എനിക്ക് നമ്മുടെ ഈ അയർക്കുന്നത്ത് അതുപോലെ നമ്മുടെ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചു ഇത് മുഴുവൻ ചെയ്തതെന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സാറാണ്. നമ്മുടെ വികസനം നടന്നിട്ടുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി സാർ മാത്രമാണ് ഇവിടെയുള്ളത്. കോൺഗ്രസ്സുകാരോട് മേഡം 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 ഹലോ, അതെ, ഈ കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം കൂടെ, ഇപ്പം ബഹളം വെച്ചാൽ ഈ കോൺഗ്രസ്സുകാര് കേൾക്കില്ല. കോൺഗ്രസ്സുകാര് കോട്ടയത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ മാലം പാലമുണ്ട്, ഒരു ബസ് പോയാൽ വേറൊരു വണ്ടിക്ക് അതിലെ പോകാൻ പറ്റത്തില്ല. ഒരു ദിവസം ഒരു 2000 മൈലിൽ കൂടുതലും വണ്ടി പോകുന്ന ഒരു വഴിയാ. അവിടെ ആ വീതി കൂട്ടാനായിട്ട് MLA ആയിട്ട് എന്തെങ്കിലും നടപടി ഉമ്മൻചാണ്ടി ഇതുവരെ എടുത്തിട്ടുണ്ടോ? ഒരു കാര്യമോടെ 2021 കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ MLA ഫണ്ടിൽ നിന്ന് ഏതൊക്കെ പദ്ധതികൾ നടത്തിയെടുത്തു എന്നും കൂടി ഒന്ന് പറയാമോ? കോൺഗ്രസ്സുകാര് ഒരു 10 കാര്യം പറഞ്ഞാൽ മതി. ശരി ശരി, മൈക്ക് കൈമാറിയാൽ മതി, ഓഫ് ചെയ്യാൻ നിൽക്കരുത്. ഇവിടെ ഒരു 2 പാലത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു. 6 പാലം, ഒരു പാറേക്കടവ് പാലവും കമ്പനിക്കടവ് പാലും. ഈ 2 പാലത്തിന്റെ കാര്യത്തിൽ ഇടപെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക് 6 പാലം പാറേക്കടവ് പാലത്തിന് അന്ന് അടൂർ പ്രകാശ് റവന്യൂ മന്ത്രിയും ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അതിന് ഫണ്ട് അനുവദിച്ചത്. അതിന്റെ 2016 ഫെബ്രുവരി 2 അതിന്റെ തറക്കല്ലിട്ടു. പാലത്തിന്റെ തൂണുണ്ടെന്ന് പറയുന്നു, തൂണില്ലെന്ന് പറയുന്നില്ലല്ലോ. തൂണ് മാത്രമല്ലേ ഉള്ളൂ. അത് പറയട്ടെ, പറയാൻ സമ്മതിക്കേ. പറയാം. അന്ന് ഇത് നിർമ്മാണ ഉദ്ഘാടനം ചെയ്തപ്പം അത് എടുത്ത വർക്കെടുത്ത ഒരു കമ്പനിയാണ് വർക്കെടുത്തത്. അവർ 6 മാസത്തിനകം പണി പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ് നവംബറിൽ പണി പൂർത്തിയാക്കാൻ 95 തൂണ് സ്ഥാപിച്ചതാ 2016. ഞാൻ അതിന്റെ പറയാം ഇല്ല. നമുക്കറിയത്തില്ല ഈ 2016 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ ജയസൂര്യനോടാണ് ചോദ്യം. ജയസൂര്യനോടാണ് ചോദ്യം. ശരി ശരി ശരി, കല്ലിട്ടു കല്ലിട്ടു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ ജയസൂര്യനോട് ചോദിക്കുകയാണ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഉമ്മൻചാണ്ടി എന്നാൽ ഒരു വികാരമാണ്. ഒരു മിനിറ്റ്, ഇല്ലല്ല. ആ വികാരം, വികാരത്തിനാണ് വോട്ട് എന്ന് പറയുന്നു. ആ വികാരം എന്താണ് എന്നുള്ളത് കേരളം കണ്ടതാണ് അല്ലെ? ആ സമയത്ത് കണ്ടതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് ഇടത് പാർട്ടികൾ, മുഖ്യമന്ത്രി, മന്ത്രിമാർ ഒക്കെ എങ്ങനെയൊക്കെയാണ് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് മാതൃകയാകുന്നത് എന്ന് പ്രതികരിച്ചതുമാണ്. അപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള പ്രചാരണത്തിന് ആവശ്യമില്ല അല്ലെ? ഇത് തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൽ പ്രചാരണമാകാം.
പക്ഷെ ഇത് വൈകാരിക വിഷയമായി ഉയർത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കല്ലറയിൽ വന്ന് ആളുകൾ പൂക്കൾ വെക്കുന്നു, ചിലർ മെഴുകുതിരി കത്തിക്കുന്നു. ഇതൊക്കെ ഒരു ഇവന്റ് മാനേജ്മെന്റ് പരിപാടിയാണ് എന്ന രീതിയിൽ സി പി എമ്മിൽ തന്നെ അനിൽകുമാറാണ് ആരോപണം ഉന്നയിച്ചത്. അതിനെ ബി ജെ പി ശരിവെക്കുന്നുണ്ടോ? ഈ വിഷയം നമ്മൾ കേരളത്തിൽ കുറച്ചു മുമ്പ് കണ്ടതാണ്. അതായത് പാലായിൽ കെ എം മാണി അന്തരിച്ചപ്പോ അദ്ദേഹം 50 വർഷക്കാലം എം എൽ എ ആയിരുന്നു, പലതവണ മന്ത്രിയായിരുന്നു. ഇതേപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് പറഞ്ഞു, കല്ലറയിലേക്ക് ജനപ്രവാഹമുണ്ടായി, ഇതൊക്കെ ഉണ്ടായി. അടുത്ത എലക്ഷൻ വന്നപ്പോൾ എന്തായിരുന്നു അവിടുത്തെ റിസൾട്ട്? അപ്പോൾ വൈകാരികത എന്ന് പറയുന്നത് പ്രകടിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ അവസാനിക്കുന്നതാണ് എന്ന് പാലായിൽ തെളിഞ്ഞിട്ടുണ്ട്. പാലായും പുതുപ്പള്ളിയും തമ്മിൽ അധികം ദൂരമില്ല. ശരി, ഉമ്മൻചാണ്ടി ഒരു മനുഷ്യ സ്നേഹിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ, ഒരു മിനിറ്റ് പറയട്ടെ, അദ്ദേഹത്തെ പുണ്യാളനാക്കാൻ ഒരു ശ്രമം കോൺഗ്രസ് നടത്തുന്നുണ്ടോ? ഉണ്ടോ? രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ആകാൻ പാടില്ല എന്നുള്ളതിന് അതിർവരമ്പുകളില്ലാത്ത രീതിയിലാണ് കോൺഗ്രസ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിന് തന്നെ വിനയാകും എന്ന് തന്നെയാണ് വരാൻ പോകുന്ന കാലം തെളിയിക്കുന്നത്. കാരണം ഇത് നെഹ്റുവിന്റെ കാലം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. എന്നിട്ടിപ്പോ നെഹ്റുവിന്റെ പാർട്ടി എവിടെ? ഇന്ദ്രയുടെ പാർട്ടി എവിടെ? അവരൊക്കെ ഇതിനേക്കാൾ വലിയ ഉയരങ്ങളിൽ എത്തിച്ചതാണല്ലോ. അപ്പോൾ അത്തരം പവിത്രീകരണങ്ങളൊക്കെ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വോട്ടായി മാറുമെന്നും വിജയമായി മാറുമെന്നുമുള്ള കണക്കുകൂട്ടൽ കാത്തിരുന്ന് കാണാം. അതാണ് ഞാൻ പാലായിൽ പറഞ്ഞത്. പ്രായത്തിന്റെ പരിഗണനയൊന്നും വേണ്ട. ഉമ്മൻചാണ്ടി, നമ്മുടെ കേരളത്തിൽ 1970 കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് എം എൽ എ ആകുന്നു. 1980 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി അദ്ദേഹം എം എൽ എ ആയി രണ്ട് പ്രാവശ്യം. അങ്ങനെ അതൊഴിച്ചുള്ള കാലഘട്ടം മുഴുവൻ അദ്ദേഹം കോൺഗ്രസുകാരനായിരുന്നു. അപ്പോൾ കോൺഗ്രസുകാരന് ഈ രണ്ട് കാലയളവ് ഉൾപ്പെടെ 53 കൊല്ലക്കാലം ഈ സംസ്ഥാനത്തെ എം എൽ എ ആയി, ഇത്രയധികം കാലം എം എൽ എ ആയി വിജയിച്ച വ്യക്തിയില്ല. പക്ഷെ അതൊന്ന് ഈ മണ്ഡലത്തിൽ കാണണ്ടേ? ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ ഇപ്പൊ ജോയിച്ചേട്ടൻ പറഞ്ഞ ആറുവാനൂരിട്ട് ഒരു പാലത്തിന്റെ കാല് കാണാം. പാലത്തിന്റെ കാല അല്ല, മറ്റൊന്നും കാണാൻ അവിടെയില്ല. 6-7 വർഷമായി അദ്ദേഹം മുഖ്യമന്ത്രി ആകുന്നതിന് തൊട്ടു മുമ്പാണ് ആ തെരഞ്ഞെടുപ്പിൽ എന്റെ വികസന നേട്ടം എന്ന് എടുത്തു കാണിക്കുന്നതിന് വേണ്ടി പാറേക്കടവിൽ ഞാൻ പാലം പണിയും. ആ പാലത്തിന്റെ കാല അദ്ദേഹം മുഖ്യമന്ത്രിയായ 5 കൊല്ലവും അവിടെ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി 7 കൊല്ലക്കാലവും ആ പാലത്തിന്റെ കാല അവിടെ തന്നെ നിപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് ഈ ചാനൽ അവതാരിക ഉൾപ്പെടെ ഉള്ളവർ അതിന്റെ ഒരു ഫോട്ടോ പോയി എടുക്കണം. മറ്റൊന്ന് വെന്നിമല അമ്പലമാണ്. വെന്നിമല അമ്പലം മാത്രം സ്ഥല എം എൽ എ ഇല്ല, പ്രവർത്തനത്തിനില്ല. ഫണ്ട് എം എൽ എ ഫണ്ട് കൊടുക്കാഞ്ഞല്ല, മുഖ്യമന്ത്രിക്ക് ഇഷ്ടം പോലെ ഫണ്ടുള്ള സമയത്താ കാല് നാട്ടിയത്. അതുപോലെ വെന്നിമല അമ്പലത്തിലേക്ക് ഒരു റോഡുണ്ട്. അവിടെ അമ്പലം മാത്രമല്ല, അതാണെങ്കിൽ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. ആ സ്ഥലത്തേക്കും ഒന്ന് നമ്മുടെ ചാനലുകാരൊന്ന് പോയി കാണണം. അതുപോലെ ഈ മണ്ഡലത്തിൽ പ്രത്യേകിച്ചും അയർക്കുന്നം പുതുപ്പള്ളി പഞ്ചായത്തുകളിലെ റോഡിൽ കൂടി ഒന്ന് സഞ്ചരിച്ചു. അയർക്കുന്നത്ത് വെച്ച് നടക്കുന്ന പരിപാടി എന്ന നിലയിൽ അയർക്കുന്നവുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും കൂടുതലായിട്ട് ചർച്ചയ്ക്ക് വരിക. അയർക്കുന്നത്ത് 2016 ശ്രീ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പ്രപ്പോസൽ അനുസരിച്ച് അയർക്കുന്ന ട്രാഫിക് പ്രശ്നം പരിഹരിക്കുന്നതിന് ഇവിടെ ഒരു ബൈപ്പാസിന്റെ പ്രപ്പോസൽ വന്നു. ആ ബൈപ്പാസിന്റെ പ്രപ്പോസൽ ഇഴഞ്ഞു നീങ്ങിയ സമയത്ത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ നേരിട്ട് ഇടപെട്ടുകൊണ്ട് 100-ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബൈപ്പാസ് അയർക്കുന്നംകാർക്ക് സമർപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല എന്ന് അയർക്കുന്നത്തെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുതുപ്പള്ളി നിയോജക മണ്ഡലം കുഴിയിൽ കിടക്കുകയാണ്. ഈ കേരളത്തിലെ മറ്റ് നിയോജക മണ്ഡലങ്ങൾക്കോടൊപ്പം ഉയർന്നു വരാനായിട്ട് പുതിയൊരു പുതുപ്പള്ളിക്കായിട്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ഫെബ്രുവരി കല്ലിടുന്നു, മെയ്യിൽ ഇലക്ഷൻ നടക്കുന്നു. ഈ ഭാഗത്ത് കുറെ പറഞ്ഞു, ഇതൊരു സംഘമാണ്, ഇവിടെ നിന്ന് ഒരു സംഘമുണ്ട്, ഇവിടേക്ക് കൊടുക്കണം.
ഇല്ല പറയാത്തറ ഇല്ല ഇല്ല പറയാത്തറ അവിടെ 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 പറഞ്ഞു പറയൂ പറയൂ ഉമ്മൻചാണ്ടി സാർ വികസനം മാത്രമല്ല വികസനത്തോടൊപ്പം കരുതലും നടത്തിയ ഇവിടെ പുതുപ്പള്ളിയിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം ഈ ജനം മൊത്തം വരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സാർ ഈ പുതുപ്പള്ളിക്കാരെ കരുതിയത് കൊണ്ടാണ് പിന്നെ മാണിസാറിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയാം മാണി സാർ ഈ വികസനങ്ങൾ മൊത്തം നടത്തിയ ആരുടെ കാലത്താ ഉമ്മൻചാണ്ടി സാറിനോടൊപ്പം ലീഡർ കെ കരുണാകരനോടൊപ്പം നിന്ന് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താ മാണി സാർ ഈ വികസനം അവിടെ കൊണ്ടുവന്നത് അതിനുശേഷം നിങ്ങളുടെ ജോസ് കെ മാണി അതിനുശേഷം നിങ്ങളുടെ ജോസ് കെ മാണി യു ഡി എഫ് വിട്ട് എൽ ഡി പി പോയപ്പോ എന്താ സംഭവിച്ചെന്ന് അറിയാം പക്ഷേ ഉമ്മൻ ഇവിടെ സംഭവിക്കത്തില്ല ഉമ്മൻചാണ്ടിയെ പുണ്യാളനാക്കേണ്ട ആവശ്യമുണ്ട് ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് എം എൽ എ എന്ന നിലയ്ക്ക് ചെയ്ത കാര്യങ്ങൾ മാത്രം മതിയല്ലോ എന്തിന് പുണ്യാളനാക്കുന്നു എന്നുള്ള ചോദ്യം ആ ചോദ്യം പല കോളിൽ നിന്ന് ഉയർന്നപ്പോൾ വി ഡി സതീശനടക്കമുള്ള നേതാക്കൾ അത് ഞങ്ങളല്ലോ ആലോചിക്കേണ്ടത് വേണമെങ്കിലാകേണ്ടതാണ് എന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള മറുപടി എന്തിന് നൽകി അത്രയ്ക്കും നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടോ അല്ല സതീശന്റെ വാക്കുകൾ ഈ സ്മൃതി അത് കൃത്യമായി ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ച കേരളത്തിൽ വന്ന എന്തുകൊണ്ടാണ് ഇത് ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരിക്കുമ്പോഴോ ഉമ്മൻചാണ്ടി സാർ മരിച്ചതിന് ശേഷമോ ഈ പുണ്യാളെന്നോ വിശുദ്ധനെന്നോ ഉള്ള ഒരു വാക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ കുടുംബമോ അതല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമോ പറഞ്ഞിട്ടില്ല എന്ന് ശ്രദ്ധിക്കണം ഒന്ന് രണ്ടാമത്തെ കാര്യം ഉമ്മൻചാണ്ടി സാറിന്റെ ഇതിഹാസ തുല്യമായ ജീവിതത്തിനിടയിൽ ഈ കരുതലിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ വഴികൾക്കിടയിൽ നമ്മൾ ആരും അറിയാതെ ഒരുപാട് പേർക്ക് അനുഭവ സാക്ഷ്യമായ ഒട്ടേറെ കാര്യങ്ങൾ അതൊരു ഒരു വിശുദ്ധമായ തലത്തിലേക്ക് അല്ല ഒരു മിനിറ്റ് സ്മൃതി ഞാൻ വളരെ സ്പെസിഫിക്കായി പറയുന്നു ഒരു വിശുദ്ധമായ തലത്തിലേക്ക് ആ ചർച്ച കേരളത്തിൽ സ്പോണ്ടേനിയസ് ആയി വന്നതാണ് വി ഡി സതീശനല്ല അദ്ദേഹം മനുഷ്യസ്നേഹിയാണ് തർക്കമില്ല ഞാൻ ചോദിക്കുന്നത് ഒരു മിനിറ്റ് മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം ഒരുപാട് പേർക്ക് കാര്യങ്ങൾ ചെയ്തു ഒരു മിനിറ്റ് ആ കല്ലറയിലേക്ക് എത്തി മെഴുകുതിരി കത്തിക്കുന്നവർ പൂക്കൾ അർപ്പിക്കുന്നവർ എല്ലാം പുതുപ്പള്ളിക്കാരല്ല കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് അന്ന് അദ്ദേഹത്തിന്റെ അന്ത്യശേഷം അന്ന് വന്ന് ആദരം അർപ്പിക്കാൻ കഴിയാത്തവർ ഇന്നെത്തുന്നു അത് സത്യമാണ് ഒരു മിനിറ്റ് എന്താണ് ഇത്ര അസഹിഷ്ണുത ഒരു മിനിറ്റ് അവിടെ വേറൊരു ചർച്ച വേണ്ട പാരലൽ ചർച്ച വേണ്ട ഒരു മിനിറ്റ് മര്യാദയോടുകൂടി സംസാരിക്കണം അപ്പോ അത് ഓക്കെ അത് സമ്മതിക്കുന്നു അതൊരു രാഷ്ട്രീയ നേതാവിന്റെ ഔന്നത്യം സമ്മതിച്ചു പക്ഷെ അതിന് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന എന്തിനാണ് സ്മൃതി ഇത് ഡെലിബറേറ്റ് അല്ലല്ലോ ചോദ്യം അതല്ലേ ഇത് ഡെലിബറേറ്റ് അല്ല ഇത് ഒരു സ്പോണ്ടേനിയസ് ആയി വരുന്നു എന്നുള്ള നിങ്ങൾ തടയില്ല അല്ലേ സ്മൃതി നാളെ കേരളത്തില് ജനങ്ങളെ തടയണമെന്നല്ല ഞാൻ മനസ്സിലായിട്ടുണ്ട് കേരളം മുഴുവൻ ഈ ഉമ്മൻചാണ്ടി സാറിന്റെ മരണശേഷം വിലാപയാത്ര കൊണ്ട് അവസാനിക്കുമെന്ന് പ്രവചിച്ച പ്രവാചകന്മാർ കേരളത്തിലുണ്ട് ഈ നിമിഷവും അത് തുടർന്നു കൊണ്ടിരിക്കുകയാണ് ശരി അവിടെ നിന്ന് അദ്ദേഹം ഒന്ന് പറയട്ടെ നിങ്ങളെ പോലെ ബഹളം വെക്കുന്നവരല്ല അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കണം ദയവായി ക്ഷമയോടെ കേൾക്കണം ഇത് സംസാരിച്ചു കഴിഞ്ഞ് മൈക്ക് ഓഫ് ചെയ്യരുത് കേട്ടോ പറഞ്ഞോളൂ ഹലോ ആ പറഞ്ഞോളൂ അയർക്കുന്ന ടൗൺ എന്നും ബ്ലോക്കാണ് ബൈപ്പാസ് ഇതുവരെ മുഖ്യമന്ത്രിയെ കൊണ്ട് നടപ്പാക്കാൻ പറ്റിയിട്ടില്ല ഒരു കാര്യം കൂടി ഞാൻ ക്ലാരിഫൈ ചെയ്തോട്ടെ ഇവിടെ വികസന കാര്യങ്ങളുമായി വികസന കാര്യങ്ങളുമായി ജീവിതത്തിൽ ദിവസവും നേരിടുന്ന ബുദ്ധിമുട്ടാണ് പറയുന്നത് വികസന കാര്യങ്ങളുമായി മുഖ്യമന്ത്രി ചെയ്തിട്ടില്ല പറഞ്ഞത് അല്ല വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പണിതീരാത്ത പദ്ധതികളെ കുറിച്ചും ഉയർന്നു നിൽക്കുന്ന കാലുകളെ കുറിച്ച് സൂചിപ്പിച്ചു ഇവിടെ ജനപ്രതിനിധികളുണ്ട് പ്രേക്ഷകർക്കറിയാം ഇങ്ങനെ പണിതുയരണമെങ്കിൽ ഇങ്ങനെ പദ്ധതികൾ ഉയരണമെങ്കിൽ കൃത്യമായി ആ പദ്ധതിക്ക് തുക അനുവദിക്കുകയും അതിന് AS ലഭിക്കുകയും ആ പദ്ധതി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു പക്ഷേ ഇവിടെ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നതിനു ശേഷം പുതുപ്പള്ളിയിലെ വികസനം മുരടിപ്പിക്കുന്നതിന്റെ പിന്നിലെ ബോധപൂർവമായ ലക്ഷ്യം അത് മരിച്ചതിന് ശേഷവും ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടാനുള്ള ഈ സാഡിസ്റ്റിക് ഫീലിംഗ് ആണ് അതിന്റെ പിന്നിലുള്ളത് ശരി നമുക്ക് ഒരു മിനിറ്റ് അദ്ദേഹത്തിനൊന്ന് മൈക്കോട് കുറെ നേരമായി ബഹളം വെക്കുന്നത് അദ്ദേഹത്തിന് പറയാനുള്ള പോയിന്റ് കേക്കട്ടെ
അയ്യോ മൈക്ക് ഓരോ ഇവിടെ നിന്ന് എത്ര നേരം പറഞ്ഞു, ഒരു മിനിറ്റ് മൈക്ക് വരൂ, മൈക്ക് വരൂ, മൈക്ക് വരൂ. ഹലോ, ഞാൻ ഒറ്റ കാര്യമാണ് പറയുന്നത്, അത് പറഞ്ഞു ഞാൻ പോവാ. ഒറ്റ കാര്യമാണ് എത്രനേരം പറഞ്ഞത്, അത് പറയാൻ വേണ്ടി, അത് പറയാൻ വേണ്ടി തന്നെ വിളിരുന്നേ. ശരി, ഇത് നമ്മളിപ്പോ, എനിക്ക് 40 വയസ്സായി, എന്നെക്കാളും കൂടുതൽ 50-60 വയസ്സായി. ഇപ്പൊ നമ്മൾ 1960 ഒരു സിനിമ ഇപ്പൊ സെറ്റ് പോലും വിടാതെ പുതുപ്പള്ളി ഷൂട്ട് ചെയ്യാം. എന്തുകൊണ്ടാ ആ കാലഘട്ടം അതുപോലെയാ? എന്തുകൊണ്ടാ 1960 ഒരു സിനിമ സെറ്റ് പോലും വിടാതെ? കാരണം സെറ്റ് വേണ്ട, ഞാൻ പുതുപ്പള്ളി അയ്യച്ചാടി പഠിച്ച 25 കൊല്ലം ഞാൻ കഴിഞ്ഞ ദിവസം എന്തപ്പോൾ തന്നെ പുതുപ്പള്ളിയിൽ ഓഫാക്കി. അതല്ലോ ഇല്ല, ആ പുതുപ്പള്ളിയിൽ അന്നും തട്ടിയിട്ട കടകള്, അന്നും ജോസിയാട്ട കട, ഇന്നും ഓലുമട്ടായും നാരങ്ങമട്ടായും ഇന്നും അവിടെയുണ്ട്. പിന്നെ ഇവിടെയാ വികസനം? പിന്നെ ഒന്ന് അതൊന്ന്, പിന്നെ ഈ അതൊരു കാര്യം, പിന്നെ അത് ഒരു കാര്യം പോട്ടെ ചേച്ചി, ഒരു കാര്യം പോട്ടെ. പിന്നെ ഒന്ന്, പിന്നെ നമ്മൾ ഈ സഹതാപ സഹതാപം എന്ന് പറയുന്നുണ്ട്, സഹതാപം എവിടെയാ? നമ്മളൊരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ദുരന്തത്തിൽ ഒരാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ അവരുടെ മക്കളോട് നമുക്കൊരു സഹതാപമുണ്ട്, ഓക്കെ. അതുപോലെ ഒരു കുഞ്ഞു പിള്ളേരായിരുന്നപ്പോൾ അവരുടെ മാതാപിതാക്കൾ മരിച്ചുപോയി, ആ സഹതാപം. പിന്നെ അതുകൂടാതെ നമ്മുടെ ഒരു എന്തൊരു ആക്സിഡന്റ്, അങ്ങനെ നമ്മൾക്ക് അങ്ങനെ സഹതാപം, നമ്മൾക്ക് എല്ലാവരും സഹതാപം ഉണ്ടല്ലോ. ഈ കുള്ളി 52 കൊല്ലം ജീവിച്ചിരുന്നിട്ട് മക്കൾക്കും മക്കളുടെ മക്കൾക്കും കൂടെ പിറപ്പക്കും സിൽബത്തുകൾക്കും സഹായികൾക്കും എല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടും പിന്നെ സഹതാപ തരംഗം എന്നൊക്കെയുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പുകളും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രാഷ്ട്രീയ നേതാക്കൾ മരിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മത്സരിക്കുമ്പോൾ അവരല്ലേ പറയുന്നൊക്കെ? ഞാൻ പറയുന്നുണ്ടല്ലോ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ. ആദ്യത്തെ പോയിന്റ് ഓക്കെ, അത് നല്ല രസമുള്ള പോയിന്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ആ ലൈൻ വിടുന്ന ശരിയല്ല. ആ കട്ട് ചെയ്യാൻ, ഇത് ലൈവാണ്, ജനം കാണുന്നു. പറയൂ പറയൂ പറയൂ. 60 മിഠായി, 60 മിഠായി. എനിക്ക് LDFന്റെ പ്രതിനിധിയോടാണ് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. ആരോടാണ്? LDFന്റെ പ്രതിനിധിയോട് ചോദിക്കുന്നു, കേക്കട്ടെ. LDFന് വേണ്ടി തന്നെ ചോദിക്കണോ സംശയമുണ്ട്? ചോദിച്ചോളൂ, ചോദിച്ചോട്ടെ. ചോദ്യം കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിച്ചു ആർക്ക് വേണ്ടിയിട്ടാണ്. UDF എന്നാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഒരു സഹതാപ തരംഗത്തിന്റെ പുറകെ പോവുക, ഈ നാടിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ LDF ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന വികസനമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ മാർഗനിർദ്ദേശം എന്താണെന്ന് അറിയാനായിട്ട് താല്പര്യമുണ്ട്. അയ്യോ അദ്ദേഹത്തിനോട്, അയ്യോ ചേട്ടാ, ഞാനാ LDF പ്രതിനിധി. ഇവിടെ ഇവിടെ പ്രതിനിധികളല്ലാത്തവർക്ക് ഒരു പോയിന്റ്. ഇവിടെ ബഹുമാനപ്പെട്ട സമ്മതിദായകൻ ചോദിച്ച ചോദ്യത്തിന് വളരെ വളരെ കൃത്യമായ ചോദ്യമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹം കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്, മുൻ ധനകാര്യമന്ത്രിയാണ്, മുൻ ആഭ്യന്തരമന്ത്രിയാണ്, മുൻ തൊഴിൽ മന്ത്രിയാണ്, 53 വർഷക്കാലം MLA ആയിരുന്നു. അതെല്ലാം ശരിയാണ്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മഹത്വമായി ജനങ്ങൾ കാണുന്നത്. അത് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും നിലപാടുകൾ മാത്രമല്ല, ഒരു നിയമസഭാ സാമാജികർ എന്നുള്ള നിലയ്ക്ക്, ഒരു മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ആ നാടിന്റെ വികസനവും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിച്ചുവെന്ന് ഇവിടെ ഇരിക്കുന്ന പല ആളുകൾക്കും ധാരണയില്ല. പുതുപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലെ സമ്മതിദായകർക്ക് ഉള്ളിന്റെ ഉള്ളിൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് പോലും അറിയാം ഒന്നും ചെയ്തിട്ടില്ലെന്ന്. എന്നിട്ട് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതെന്താ? 1st പിണറായി സർക്കാരും 2nd പിണറായി സർക്കാരും ശ്രീ ഉമ്മൻചാണ്ടിക്ക് വികസനം നടത്താൻ അവസരം കൊടുത്തില്ലല്ലോ പോലും. എത്ര ലജ്ജാകരമായ ഒരു അവകാശവാദമാണ് ഉന്നയിച്ചത്. എത്ര ലജ്ജാകരം! ഞാനിവിടെ പറഞ്ഞത് സാറേ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയട്ടെ. ഇവിടെ പാലങ്ങൾ, റോഡുകൾ, കുടിവെള്ള പദ്ധതി, സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. ഇവിടെ പറഞ്ഞല്ലോ 95, ഞാൻ പറയട്ടെ, ഞാനല്ലേ LDF പ്രതിനിധി, ഞാൻ പറഞ്ഞോട്ടെ, എന്റെ പൊന്നു ചേട്ടൻ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. 95 തൂൺ സ്ഥാപിച്ചു നന്ദ്യാട്ടടവ് പാറക്കടവ് പാലം, കമ്പനിക്കടവ് പാലത്തിന്റെ കഥ പറഞ്ഞു. അതുകൂടാതെ നമ്മുടെ എത്രയോ പാലങ്ങൾ, മറ്റക്കരയിലെ ചുവന്നപ്ലാവ് പാലം, മാലം പാലം, എത്രയോ പാലമുണ്ട്. 118 തറക്കല്ലുകൾ ഇട്ടിട്ടുണ്ട്, ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. ആരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? കോവിഡ് കാലത്ത് ഈ ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ ഇവിടെ കണ്ടായിരുന്നു. കോവിഡ് കാലത്ത് ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ, ഈ നാടിന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ആളുകളുടെ പാൻഡമിക് കാലത്ത്, ആ സമയത്ത് പകർച്ചവ്യാധിയുടെ കാലത്ത് സർക്കാരിനൊപ്പം നിൽക്കുവാൻ വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ മലയാളികളും നിൽക്കുമ്പോൾ ഈ പുതുപ്പള്ളിയിലെ കോൺഗ്രസ്സുകാർ എവിടെയായിരുന്നു? കോവിഡ് കാലത്ത്, ഒരു മറുപടി, കോവിഡ് കാലത്ത് പുതുപ്പള്ളിയിൽ നിറഞ്ഞു നിന്നിരുന്ന 10,000 കോൺഗ്രസ്സുകാർക്കിടയിൽ ഒരു പേര് ഞാൻ പറയാം. ചാണ്ടിയുമ്മൻ എന്ന ചെറുപ്പക്കാരൻ,
മലയാളികൾക്ക് പൊതുച്ചോറുമായി പുതുപ്പള്ളിക്കാർക്ക് മറവി രോഗം ബാധിച്ചിട്ടില്ല. പൊതുച്ചോറുമായി പഠിക്കാൻ മൊബൈൽ ഫോൺ ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടി നൂറുകണക്കിന് മൊബൈൽ ഫോണുമായി ഈ നിയോജകമണ്ഡലത്തിലൂടെ ഓടി നടന്ന ചെറുപ്പക്കാരന്റെ പേര് ചാണ്ടി ഉമ്മൻ എന്നാണ്. ചാണ്ടി ഉമ്മൻ അതുകൊണ്ട് ചാണ്ടിയുമ്മനല്ല ഇവിടെ മൊബൈൽ ഫോണുമായി മരുന്നുമായി മരുന്നുമായി പൊതിച്ചോറുമായി ഓടി നടന്ന ഒരു ചെരുപ്പ് പോലും ഓടി നടന്ന പ്ലീസ് ഒരു മിനിറ്റ് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. കേരളമാകെ തന്നെ സമഗ്ര വികസനത്തിന്റെ പുത്തൻ ചക്രവാളത്തിലേക്ക് ചിറകടി ചുരുമ്പോൾ ഈ പുതുപ്പള്ളി അസംബ്ലി മണ്ഡലത്തിൽ പാലങ്ങളില്ല, റോഡുകളില്ല, സ്ട്രീറ്റ് ലൈറ്റുകളില്ല, കുടിവെള്ള പദ്ധതിയില്ല.